നമസ്കാരം. വളരെ യാദൃച്ഛികമായി എൻ്റെ ശ്രദ്ധയിൽ ഒരു ഗവൺമെൻറ് ഉത്തരവ് കിട്ടുന്നു. അല്പം പഴയതാണ്, ഏതാനും ആഴ്ചകൾ പഴയ ഒരു ഗവൺമെൻറ് ഉത്തരവാണ്. പക്ഷെ വളരെയേറെ കൗതുകം എന്നിൽ ജനിപ്പിച്ചു ആ ഗവൺമെൻറ് ഉത്തരവിലെ. മറ്റൊന്നുകൊണ്ടുമല്ല, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും ഇപ്പോൾ രോഗാതുരനായി ബാംഗ്ലൂരിൽ ചികിത്സയ്ക്കിരിക്കുന്നവനുമായ മഹാനായ ഉമ്മൻചാണ്ടി ജർമ്മനിയിൽ നിന്നും തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ നമ്മുടെ റവന്യൂ മന്ത്രി രാജൻ പോയതുമായി ബന്ധപ്പെട്ട ഉത്തരവാണ്. 1000 രൂപ മുടക്കി രാജൻ ഒരു ബൊക്ക വാങ്ങി ഉമ്മൻചാണ്ടിക്ക് കൊടുത്തു. അതിൻ്റെ ചെലവ് ക്ലെയിം ചെയ്തതുമായി ബന്ധപ്പെട്ട ഉത്തരവാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ആ ഉത്തരവ് ഇങ്ങനെയാണ്. ജനറൽ അഡ്മിനിസ്ട്രേഷൻ പൊളിറ്റിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. സാങ്ഷൻ ഈസ് അക്കോർഡഡ് ഫോർ ദി പേയ്മെൻറ്റ് ഓഫ് ആൻ എമൗണ്ട് ഓഫ് ₹1,000 ടു മെസേഴ്സ് സൂനം ഫ്ലോറിസ്റ്റ് ഓപ്പോസിറ്റ് SBI പനവള ജംഗ്ഷൻ തിരുവനന്തപുരം ടുവാർഡ്സ് ദി പർച്ചേസ് ഓഫ് ബക്കറ്റ് ഫോർ പ്രസന്റിംഗ് ടു ശ്രീ ഉമ്മൻചാണ്ടി ഓൺ ഹിസ് റിട്ടേൺ ഫ്രം ജർമ്മനി ആഫ്റ്റർ ട്രീറ്റ്മെന്റ് ഓൺ 12/01/2023 ബൈ മിനിസ്റ്റർ ഫോർ റവന്യൂ ഹൗസിംഗ് ദ എക്സ്പെൻഡിച്ചർ വിൽ ബി ഡെബിറ്റഡ് ടു ദി ഹെഡ് ഓഫ് അക്കൗണ്ട് 20550000800 OE 92 മിസ്ലേനിയസ് അതർ ചാർജസ് ബ്രാക്കറ്റ് NB അണ്ടർ സെക്രട്ടറി ജനറൽ അഡ്മിനിസ്ട്രേഷൻ അക്കൗണ്ട്സ് എ ഡിപ്പാർട്ട്മെന്റ് വിൽ ഡ്രോ ആൻഡ് ക്രെഡിറ്റ് ദി എമൗണ്ട് ഇൻ ദി അക്കൗണ്ട് ഓഫ് മിസ്സിസ് സൂനം ഫ്ലവേഴ്സ് ഓപ്പോസിറ്റ് SBI അഡ്രസ് കൊടുത്തിരിക്കുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, പനവിള. ബൈ ഓർഡർ ഓഫ് ദി ഗവർണർ ഹരികൃഷ്ണൻ MS അണ്ടർ സെക്രട്ടറി ആൻഡ് ASPO 2 അണ്ടർ സെക്രട്ടറി ജനറൽ അഡ്മിനിസ്ട്രേഷൻ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റ് ദ പ്രൈവറ്റ് സെക്രട്ടറി മിനിസ്റ്റർ ഓഫ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ദ പ്രിൻസിപ്പൽ അക്കൗണ്ടന്റ് ജനറൽ ദ സൂനം ഫ്ലോറിസ്റ്റ്. ഇത്രമാണ്. അതായത് 1000 രൂപയുടെ ഒരു ബൊക്ക ഉമ്മൻചാണ്ടിക്ക് കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റ് ഇറക്കിയ ഈ ഓർഡർ. ഈ ഓർഡർ എന്നിൽ ജനിപ്പിച്ച കൗതുകം നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലെ ചുവപ്പ് നാട തന്നെയാണ്. ആദ്യത്തെ ചോദ്യം, ഉമ്മൻചാണ്ടിയെ കാണാൻ പോകുമ്പോൾ ഒരു ബൊക്ക വാങ്ങാനുള്ള കാശ് പോലും നമ്മുടെ റവന്യൂ മന്ത്രിക്കില്ലേ, നമ്മുടെ നാട്ടുകാർക്കില്ലേ, നമ്മുടെ പാർട്ടിക്കില്ലേ, LDFനില്ലേ, CPIക്കില്ലേ, CPMനില്ലേ എന്നതാണ് ആദ്യത്തെ ചോദ്യം. അതൊക്കെ സർക്കാർ ചെലവിൽ എടുക്കേണ്ടതുണ്ടോ? ഇനി സർക്കാർ ചെലവിൽ എടുക്കാൻ തീരുമാനിച്ചു, എന്തും സർക്കാർ ചെലവിൽ എടുക്കുന്നതാണല്ലോ. അങ്ങനെ സർക്കാർ ചെലവിൽ എടുക്കാൻ തീരുമാനിച്ചാൽ ഈ 1000 രൂപയുടെ ബൊക്ക ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ബാധ്യത എത്രയാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമുക്കറിയാമല്ലോ, അക്കൗണ്ടന്റ് ജനറൽക്ക് വരെ പോയിരിക്കുകയാണ് ഈ ഉത്തരവിൻ്റെ കോപ്പി. സർക്കാരിൻ്റെ പണം ആരും ധൂർത്തടിക്കാതിരിക്കാൻ, അന്യായമായി ചെലവാക്കാതിരിക്കാനാണ് നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ധൂർത്തടിയും അടിച്ചു മാറ്റലും ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. നമുക്കറിയാം എല്ലാ മേഖലയിലും ധൂർത്താണ്. ആവശ്യമില്ലാത്തവർ തിരികെ കയറ്റുന്നു, ആവശ്യമില്ലാത്ത പേയ്മെൻറ്റുകൾ അനുവദിക്കുന്നു, സർക്കാരിന് വേണ്ടി അടിമപ്പണി ചെയ്യുന്ന ബുദ്ധിജീവികൾക്ക് പല പല പദ്ധതികളുടെ ഫണ്ട് കൊടുക്കുന്നു, കോർപ്പറേഷനുകളും ബോർഡുകളുമായി നിരവധി സംവിധാനങ്ങൾ ഉണ്ടാക്കി അവിടെയെല്ലാം ആളെ കയറ്റുന്നു. അവിടെയുള്ള സാലറി 50,000 രൂപ കൊടുത്ത ചിന്താ ജെറോമിനെ 2 കൊല്ലം കഴിഞ്ഞ് 1,00,000 രൂപയാക്കിയിട്ട് ഈ പഴയ 2 കൊല്ലത്തേക്ക് 50,000 രൂപ വീതം കുടിശ്ശിക വാങ്ങുന്നു. പ്രതികൾക്ക് വേണ്ടി, കൊലപാതക കേസിലെ പ്രതികൾക്ക് വേണ്ടി സുപ്രീം കോടതി വരെ പോയി പോരാടുന്നു. അങ്ങനെ നിയമവിരുദ്ധമായും ചട്ടവിരുദ്ധമായുമാണ് ഫണ്ട് അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. ദൂരത്തിനൊരു തടസ്സവുമില്ല. എന്തിനേറെ പറയും, എപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് എങ്ങനെയാണ് സർക്കാരിൻ്റെ പണിയെല്ലാം കിട്ടുന്നത്, ടെൻഡർ വ്യവസ്ഥ ഇല്ലാത്തത് എന്നതാണ്. അങ്ങനെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. എന്നിട്ടോ ഈ സർക്കാരിൻ്റെ നൂലാമാലകളും ചുവപ്പ് നാടുകളും ഈ 1000 രൂപയുടെ ബൊക്ക വാങ്ങുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ടി വരുന്നു. ഓർക്കണം, അണ്ടർ സെക്രട്ടറിയാണ് ഉത്തരവിട്ടിരിക്കുന്നത്. അണ്ടർ സെക്രട്ടറി ഉത്തരവിടണമെങ്കിൽ ആദ്യം ബൊക്ക വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്ന മന്ത്രി തൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയോട് പറയണം, എനിക്കൊരു ബൊക്ക വേണമെന്ന്. ഇപ്പം ഞാനൊരു ഒരാൾക്കൊരു ബൊക്ക വാങ്ങാൻ തിരിക്കുവാണെങ്കിൽ എൻ്റെ കൂടെയുള്ള ആളോട് ഞാൻ പറയുള്ളൂ, എനിക്കൊരു ബൊക്ക വേണമെന്ന്. എന്നിട്ട് ഞാൻ പൈസ എടുത്തു കൊടുക്കും, അല്ലെ എൻ്റെ കമ്പനി പൈസ എടുത്തു കൊടുക്കും. ഇവിടെയോ മന്ത്രി പറയുന്നു, മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അപ്പോൾ തന്നെ ഒരു അപേക്ഷ തയ്യാറാക്കുന്നു. അപേക്ഷ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ കൊടുക്കേണ്ടത്, ഒരുപക്ഷെ പ്രോട്ടോക്കോൾ ഡിപ്പാർട്ട്മെൻ്റ് ആവാം, അല്ലെങ്കിൽ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആവാം, അവിടേക്കൊരു അപേക്ഷ കൊടുക്കുന്നു. അവരപ്പോൾ തന്നെ ഒരു ഫയലിൽ സ്വീകരിക്കുന്നു. അതിന് നിയമപരമായ സാഹചര്യങ്ങൾ അനുസരിച്ച് ക്ലർക്ക് അതേക്കുറിച്ച് നോട്ടുണ്ടാക്കുന്നു, ഇതൊരു ബൊക്ക വാങ്ങാനൊരു അപേക്ഷ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അതിന് ഇന്ന നിയമം അനുസരിച്ച് ബൊക്ക വാങ്ങാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഇത് സെക്ഷൻ ഓഫീസർക്ക് പോകുന്നു, സെക്ഷൻ ഓഫീസർ പരിശോധിച്ചിട്ട് അത് അതിന് മുകളിലുള്ള ഒരു അണ്ടർ സെക്രട്ടറിക്ക് പോകുന്നു, അണ്ടർ സെക്രട്ടറി വേണമെങ്കിൽ ജോയിന്റ് സെക്രട്ടറിക്ക് വിടുന്നു. ചില തുകയ്ക്കൊക്കെ ചില നിയമങ്ങളുണ്ട്, ഈ നിശ്ചിത തുകയിൽ കൂടുതലാണെങ്കിൽ അതുപോലെ തന്നെ എന്തെങ്കിലും നിയമപ്രശ്നമുണ്ടെങ്കിൽ നിയമവകുപ്പിന് വിടണം, നിശ്ചിത തുകയിൽ കൂടുതലാണെങ്കിൽ ധനകാര്യ വകുപ്പിന് വിടണം, അവിടെ നിന്ന് ഇതെല്ലാം തിരിച്ചു വരണം. അങ്ങനെ തിരിച്ചു വന്ന് താഴത്തെ ആളുകളെല്ലാം കണ്ട് ഇതിന് നടപടിക്രമങ്ങളും എല്ലാം ചേർത്ത് വീണ്ടും അണ്ടർ സെക്രട്ടറിക്കോ ജോയിന്റ് സെക്രട്ടറിക്കോ വന്നിട്ട് വേണം ഈ ഉത്തരവിറക്കാൻ. എന്നിട്ട് ഈ ഉത്തരവിൻ്റെ കോപ്പിയോ CAG മുതലേ ലോകത്തുള്ള സകല മനുഷ്യർക്കും കൈമാറണം. എത്ര പേരുടെ അധ്വാനം, സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ ശമ്പളം കൊടുത്തു വെച്ചിരിക്കുന്ന എത്ര പേരുടെ അധ്വാനമാണ് ഇതിന് വേണ്ടത്? കുറഞ്ഞതൊരു 10,000 രൂപ ചിലവായി കാണും ഈ 1,000 രൂപ അനുവദിക്കാൻ. കാരണം ഇത്രയേറെ ഡിപ്പാർട്ട്മെൻറ്റുകളോട് പോയി ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ മുഴുവൻ ഇത് വായിച്ച് ഇതിൻ്റെ നിയമ നടപടികളെല്ലാം പാലിച്ച് തിരിച്ചു വന്നിട്ട് ഇങ്ങനെ ഒരു ഓർഡർ ടൈപ്പ് ചെയ്ത് ഇറക്കി
ആ പണം ട്രാൻസ്ഫർ ചെയ്യാൻ എത്ര പേരുടെ അധ്വാനവും എത്ര രൂപ ചിലവുമുണ്ട്? കുറഞ്ഞത് 10,000 രൂപ ചിലവുണ്ടാവും. അതായത് 1,000 രൂപയുടെ ഒരു ബൊക്ക വാങ്ങിക്കൊടുക്കാൻ വേണ്ടി സർക്കാർ 10,000 രൂപ ചിലവാക്കുന്നു എന്നർത്ഥം. ഇതിൽ ഭേദം ഉമ്മൻചാണ്ടിക്ക് ആ ബൊക്ക കൊടുക്കാതിരിക്കുന്നതല്ലേ. 1,000 രൂപയുടെ ഒരു ബൊക്ക ഉമ്മൻചാണ്ടിക്ക് കൊടുക്കാൻ 10,000 രൂപ ചിലവായെങ്കിൽ ഇങ്ങനെ സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ബൊക്കകൾക്ക് എത്ര രൂപ ചിലവാകും? നമ്മളെപ്പോഴും മനസ്സിലാക്കാത്തൊരു കാര്യം, നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന പണത്തെക്കുറിച്ച് മാത്രമേ നമ്മൾ വേവലാതിപ്പെടുന്നുള്ളൂ. ഒരു പണം നമ്മൾ കൊടുക്കുമ്പോൾ അതിനുവേണ്ടി ചിലവാക്കുന്ന മനുഷ്യപ്രയത്നം നമ്മൾ പരിഗണിക്കുന്നേയില്ല. ഈ ഒരു ഉത്തരവിൻ്റെ പിന്നിലുള്ള വഴികൾ, അതിൻ്റെ ഫയൽ നീക്കങ്ങൾ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, അവരുടെ സമയം, ഈ സമയത്തിൻ്റെ വില നിശ്ചയിക്കുമ്പോഴാണ് 10,000 രൂപയാവുന്നത്. നമ്മുടെ ഖജനാവ് മുടിയുന്നത് അങ്ങനെയാണ്. കാരണം ഇവർക്കെല്ലാം നമ്മൾ ശമ്പളം കൊടുക്കുന്നത് ഇത്തരം ജോലി ചെയ്യാനാണ്. ഒരു പക്ഷേ ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരം 3 ബൊക്കകളുടെ ഉത്തരവിറക്കുന്നതോടെ അയാളുടെ ജോലി ഒരു ദിവസത്തിൽ തീർന്നത് വരാം. അല്ലെങ്കിൽ ഇത്തരം ഉത്തരവുകളുടെ ഭാഗമാകുന്നതോടെ ഒരു ജോലി തീർന്നത് വരാം. എന്തൊരു അവസ്ഥയാണ്! എന്തിനാണ് ഇത്തരം നൂലാമാലകൾ? ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ, താഴത്തെ തട്ടിൽ ഉദ്യോഗസ്ഥൻ തീരുമാനിച്ച് ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുകയും ആ തീരുമാനം നിയമവിരുദ്ധമാണെങ്കിൽ, ചട്ടത്തിലില്ലാത്തതാണെങ്കിൽ, ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടായാൽ എന്താണ് കുഴപ്പം? ഏതെങ്കിലും ഒരു മേലുദ്യോഗസ്ഥൻ നിയമലംഘനം നടത്തിയാൽ അയാളെ ശിക്ഷിക്കാൻ, അയാളുടെ ശമ്പളത്തിന് പിടിക്കാൻ നിയമം കൊണ്ടുവന്നാൽ തന്നെ തീരുന്നതേ ഉള്ളൂ ഈ നൂലാമാലകളെല്ലാം. എന്തിനാണ് മന്ത്രിയുടെ ഓഫീസിന് തീരുമാനമെടുത്ത് വാങ്ങാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് മന്ത്രിയുടെ ഓഫീസ് തീരുമാനമെടുക്കുന്നു? ഓർക്കണം, മന്ത്രിയുടെ സകല ചെലവും ഖജനാവിൽ നിന്നാണ് ഈടാക്കുന്നത്. എങ്കിൽ പിന്നെ ഇതും അതിൻ്റെ കൂടെ ചേർത്താൽ പോരെ? മന്ത്രിയുടെ ഓരോ ചെലവും എഴുതി ചേർത്തിട്ട് ഇത് ബൊക്ക വാങ്ങാൻ പോയത് എന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. മന്ത്രിയുടെ ഓഫീസിൽ കുറേ പേർ ഇരുത്തിയിട്ടില്ല. എന്തിനാണ് ഗവൺമെൻറ്റിനെ ഈ നൂലാമാലയിലേക്ക് വലിച്ചഴിക്കുന്നത്? ഒരു 1,000 രൂപയുടെ ബൊക്കയ്ക്ക് വേണ്ടി നിങ്ങൾ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാൽ എങ്ങനെ ഈ നാടിൻ്റെ ഭരണം മുമ്പോട്ട് പോകും? ഇത് ഉമ്മൻചാണ്ടി അധിക്ഷേപിക്കുന്നതിന് വേണ്ടിയല്ലേ? ഇതിൽ ഭേദമല്ലായിരുന്നോ അങ്ങനെ സ്വീകരിക്കാൻ പോവാതിരിക്കുന്നത്? അങ്ങനെ കൊടുക്കാൻ പോവാതിരിക്കും. ഇങ്ങനെയൊക്കെ 1,000 രൂപയുടെ ബൊക്കയ്ക്ക് നിങ്ങൾ ഇത്രയേറെ നൂലാമാലകൾ ഉണ്ടാക്കിയെങ്കിൽ അങ്ങനെ നിങ്ങൾ ചികിത്സയ്ക്ക് തുക അനുവദിച്ചാൽ എന്താകുമായിരുന്നു സ്ഥിതി? എന്തായാലും KPCC നന്ദി, ആ നൂലാമാലയ്ക്ക് പോവാതെ സ്വന്തം കയ്യിൽ നിന്നും കാശെടുക്കാൻ തീരുമാനിച്ചല്ലോ. അത്രയെങ്കിലും ജനങ്ങളുടെ നികുതിപ്പണം പാഴായില്ലല്ലോ.